ഒരൊറ്റ സൂപ്പർ ഫുഡ് മതി അലർജി, ഫാറ്റി ലിവർ, മലബന്ധം എന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിഹാരമാണ്. എന്താണെന്നല്ലേ, ഫ്ലാക്സ് സീഡിനെ കുറിച്ചാണ് പറയുന്നത്. ഫ്ലാക്സ് സീഡ് നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമുക്ക് നമ്മുടെ ശരീരത്തിലെ ആവശ്യത്തിലുള്ള ഫൈബർ ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉള്ളതാണ്. ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ കുടലിന്റെ ആരോഗ്യം നല്ല രീതിയിൽ നടക്കുന്നു. അതുവഴി തന്നെ നമുക്ക് അലർജി നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ omega-3 ഫാറ്റി ആസിഡ്സ് അലർജിയെ നല്ല രീതിയിൽ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഫ്ലാക്സ് സീഡ്സ് നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി ലിവറിന്റെ ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ നടക്കുകയും കൊളസ്ട്രോൾ ഒക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും പറ്റുന്നു. ഇത് കഴിക്കേണ്ട വിധം എങ്ങനെയാന്ന് വെച്ചാൽ, ഫ്ലാക്സ് സീഡ്സ് ഡെയിലി ഡയറക്റ്റ് ആയിട്ട് കഴിക്കാൻ പാടില്ല. അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അത് ഗ്രൈൻഡ് ചെയ്തിട്ട് ഒരു 1-2 ടേബിൾ സ്പൂൺ നിങ്ങൾ എല്ലാ ഭക്ഷണത്തിലും ആഡ് ചെയ്തിട്ട് കഴിക്കാം. സ്മൂത്തിയിൽ ആഡ് ചെയ്യാം. ഇവൻ നമ്മൾ ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ മാവിൽ ആഡ് ചെയ്യാം. ഫാറ്റി ലിവറുള്ള ആളുകളാണെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്സ് മോരിൽ കലക്കിയിട്ട് കഴിക്കുന്നത് വളരെയധികം എഫക്റ്റീവ് ആണ്. ഫ്ലാക്സ് സീഡ്സ് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമുക്ക് അലർജിയോടൊപ്പം തന്നെ ഫാറ്റി ലിവറും അതുപോലെ തന്നെ കുടലിന്റെ ആരോഗ്യം നല്ല രീതിയിൽ സംരക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യും. ഇന്ന് മുതൽ തന്നെ നിങ്ങൾ ഫ്ലാക്സ് സീഡ്സ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും.